ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. വെൽക്കം ബാക്ക് ജാസ്മിൻസ് വേൾഡ്. പുതിയൊരു വീടായിട്ടാണ് വന്നിട്ടുള്ളത്. എന്ന് വെച്ചെങ്കിൽ ഷെയ്ജിൽ ഒരു അടുത്ത് ഒരു വെള്ളച്ചാട്ടം ഉണ്ട് പറഞ്ഞ് കൂട്ടിക്കൊണ്ടതിന് എന്താ അറിയില്ല കഥ ഫ്രണ്ട് നടക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് അടുത്തേക്ക് ഒന്ന് ജസ്റ്റ് പോയിട്ട് വരാം. അപ്പോൾ ഇങ്ങനെ നടന്നുകൊണ്ട് പോകുന്നുണ്ട്. വെള്ളച്ചാട്ടത്തിന് കൂട്ടി വയ്ക്കുന്നുണ്ട്. ഇനി ഇപ്പോൾ തോട്ടിൽ കൊണ്ടുപോകുന്നതൊന്നും എനിക്കറിയില്ല. തോട്ടിൽ കൊണ്ടുപോകുന്നയാ നോക്കട്ടെ. ഇതാണ് കേട്ടോ നമ്മളെ വെള്ളച്ചാട്ടം. ജസ്റ്റ് നമുക്കൊന്ന് ഈ സ്റ്റെപ്പ് ഇറങ്ങിയിട്ട് വേണം അടുത്തേക്ക് പോകാൻ വേണ്ടിയിട്ട്. സ്റ്റെപ്പ് ഇറങ്ങിയിട്ട് നമുക്ക് പോയി നോക്കാം. ചായ പറഞ്ഞ ില്ല അപ്പുറ ഭാഗത്ത് നിന്ന് ഇപ്പുറത്തേക്ക് എത്തിയിട്ടുണ്ട്. നോക്കിയേ, ഇവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ പിള്ളേരുണ്ട് ഭയങ്കര. അതുകൊണ്ട് അങ്ങോട്ടേക്കുള്ള വീഡിയോസ് എടുക്കൽ ശരിയല്ല. അതുകൊണ്ട് ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം. എനിക്ക് ഇവർ പോയിട്ടാകുമ്പോൾ ഇവിടുത്തെ വിഷ്വൽസ് എല്ലാം കാണിച്ചു തരാം. അടിപൊളിയാണ് കേട്ടോ അരിയിൽ വാട്ടർഫോൾസ്. അയ്യേ പാവം വീണ് പോയി. ഫോട്ടോ എടുക്ക്. ഫോട്ടോ എടുക്കുന്നുണ്ട്. ഫോട്ടോ എടുക്കുന്ന വെള്ളമേ എന്താ സുഖം എനിക്കറിയില്ല ബൈ. പിന്നെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിവിടെ കുറച്ച് സമയം ഇരിക്കാന്ന് വിചാരിച്ചാൽ അടുത്തുള്ള കുറേ ആളുണ്ടായിരുന്നു. അവരൊക്കെ പോയി ഫ്രീ ആയി. വെള്ളച്ചാട്ടം ജസ്റ്റ് കാണിച്ചറായി. അടിപൊളി ലൊക്കേഷനാണ്. പിന്നെ അതിൻ്റെ അടുത്തൊരു സംഭവം ഉണ്ടായി. ചേച്ചി ഇവിടുന്ന് വഴുതിയിട്ട് വീണിട്ടാ. പക്ഷേ ഇല്ലേ നമുക്കത് ക്ലിക്ക് ചെയ്യാൻ പറ്റിയിട്ട് അപ്പം കാണിച്ചിട്ടായി നാളെ കേട്ടിട്ട് ഫോട്ടോ എടുത്തിട്ടുണ്ട് ഞാൻ. അപ്പം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിവിടെ കുറച്ച് സമയം ഇരിക്കാന്ന് വിചാരിച്ചല്ലേ. റെസ്റ്റ് എടുക്കാൻ വേണ്ടി ഇവിടെ ഇറങ്ങിയിട്ടില്ല. വെള്ളത്തിൽ ഇറങ്ങാന്ന് ഞാൻ പറഞ്ഞു. പക്ഷേ ചേച്ചി നനഞ്ഞെങ്കിൽ വണ്ടി ഓടിക്കാൻ കഴിയില്ല അല്ലേ. നനഞ്ഞാല് ഭയങ്കര ബുദ്ധിമുട്ട്. പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ അടിപൊളി ലൊക്കേഷനാണ് കേട്ടോ. അടിപൊളിയാണ്. പക്ഷെ ഞാൻ സംസാരിക്കുന്നത് എനിക്ക് കേൾക്കുന്നുണ്ടോ അറിയില്ല. ഈ വെള്ളത്തിന് സാധിച്ചാൽ അപ്പോൾ നമ്മൾ വന്നിട്ട് 1 മണിക്കൂറായി അല്ലേ. ജസ്റ്റ് സ്റ്റേജിൽ കാണിച്ചതാണ് ഞാൻ. വെള്ളത്തിൻ്റെ സൗണ്ട് കൊണ്ട് പറയുന്നൊന്നും കേൾക്കുന്നുണ്ടാവില്ല കേട്ടോ ഗൈസ്. അപ്പോൾ എല്ലാവരും ഞങ്ങളെ വീഡിയോ സപ്പോർട്ട് ചെയ്യാം. നമ്മൾ തിരിച്ചു പോലായിട്ടാ. നല്ലോണം വൈകില്ലേ. ബാക്കിത്തെ വ്യൂ നോക്കിയാൽ ഭയങ്കര ലുക്ക് കേട്ടോ. ഒരാളവിടെ കുളിക്കുന്നുണ്ട്. മടുത്തിട്ടല്ല. ഒരു ദിവസമല്ലേ ഒരു ദിവസം കുളിക്കാനുള്ള ഡ്രസ്സൊക്കെ എടുത്തിട്ട് വന്നിട്ട് വേണം പോകാൻ വേണ്ടിയിട്ട്. ബൈ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാം, സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.